കൊലപാതകങ്ങൾ ആസൂത്രിതമായി നടത്തിയ കോഴിക്കോട് കൂടത്തായിലെ ജോളി എന്ന നരാധമയായ സ്ത്രീയെക്കുറിച്ചാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഇടയിൽ സ്ത്രീകൾ പ്രതികാരദാഹിയാകുന്നു എങ്കിൽ മാധ്യമങ്ങൾ എരിവിന് വേണ്ടി പറയുന്ന പോലെ കാമവും സ്വത്തിനോടുള്ള ആക്രാന്തവും ഒന്നുമല്ല കാരണം. പല സ്ത്രീകളും കടന്നുപോയിട്ടുള്ള വഴികളിലൂടെ സഞ്ചരിച്ചാൽ അവർ എന്തുകൊണ്ട് അങ്ങനെയായി എന്ന് കാണാം. സത്യം പറഞ്ഞാൽ വളരെ ചെറിയ ശതമാനം സ്ത്രീകളെ ഇങ്ങനെ പ്രതികരിക്കുന്നു എന്നാണ് സത്യം. മഹാഭൂരിപക്ഷം സ്ത്രീകളും അവരുടെ വിഷമങ്ങൾ ഉള്ളിൽ കടിച്ചൊതുക്കി ജീവിക്കുന്നവരാണ്. പുരുഷന്മാർ പലപ്പോഴും ആ മാനസിക സംഘർഷങ്ങൾ കൂടി സഞ്ചരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരം സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നു എങ്കിൽ നമ്മൾ തന്നെയാണ് അതിന് ഉത്തരവാദികളും. നമ്മൾ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് തന്നെ മാറേണ്ട സമയമായെന്നാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്. സ്ത്രീകൾ കേന്ദ്രബിന്ദുവാകുന്ന എല്ലാ കേസുകളുടെയും വിവാദത്തിലൂടെയും ആഴങ്ങളിലേക്ക് പോയാൽ കണ്ടെത്താൻ കഴിയുന്നത് ഇംഗ്ലീഷ് നാടകകൃത്തായ വില്യം കോൺഗ്രീവിന്റെ ഹെൽ ഹൗസ് നോ ഫ്യൂറി ലൈക്ക് എ വിമൻ സ്കോൺ എന്ന വരികളാണ്. തിരസ്കരിക്കപ്പെട്ട അല്ലെങ്കിൽ അപമാനിക്കപ്പെട്ട അവഗണിക്കപ്പെട്ട സ്ത്രീയേക്കാൾ വലിയ നരകം ഇല്ലെന്നാണ് ഈ വരികളുടെ മലയാളത്തിലുള്ള അർത്ഥം. കൂടത്തായി കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാണ് മാധ്യമപ്രവർത്തകനായ ശ്രീകുമാർ മനയലിന്റെ ഈ കുറിപ്പ്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ താൻ നടത്തിയ ചില അന്വേഷണങ്ങളെക്കുറിച്ചാണ് ശ്രീകുമാർ മനയൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നത്. ഈ വരികളിലുള്ള തന്റെ വിശ്വാസം അരക്കിട്ടുറപ്പിച്ചത് 2009 ചെങ്ങന്നൂരിൽ നടന്ന ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതിയും കാരണവരുടെ മകന്റെ ഭാര്യയുമായ ഷെറിന്റെ ജീവിതത്തെക്കുറിച്ച് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ നടത്തിയ ചില അന്വേഷണങ്ങളായിരുന്നുവെന്ന് ശ്രീകുമാർ മനയൽ സാക്ഷ്യപ്പെടുത്തുന്നു. സോളാർ വിവാദം കത്തുനിൽക്കെ സരിത എസ് നായരുടെ ജീവിതത്തെക്കുറിച്ച് നടത്തിയ അന്വേഷണവും ഈ ബോധ്യത്തെ കൂടുതൽ ശക്തമായി നിലനിർത്താൻ പ്രേരിപ്പിച്ചു. നമ്മൾ അറിയുന്ന ഈ സ്ത്രീകളെ സൃഷ്ടിച്ചത് അല്ലെങ്കിൽ അവർ അങ്ങനെ ആയിത്തീരാനുള്ള സാഹചര്യങ്ങളെ സൃഷ്ടിച്ചത് അവരുടെ ജീവിതങ്ങളെ അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കൈവഴികളിലൂടെ ഒഴുക്കിക്കൊണ്ടുപോയ ചിലരായിരുന്നുവെന്ന് ഈ മാധ്യമപ്രവർത്തകൻ പറയുന്നു. അവരിൽ പലരും എന്നും തിരിശീലയ്ക്ക് പിന്നിലായിരിക്കും. സ്ത്രീകൾ വേട്ടക്കാരായി മാറിയ അല്ലെങ്കിൽ അങ്ങനെ ചിത്രീകരിക്കപ്പെട്ട സംഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം ഇത്തരം ചില മനുഷ്യരുടെ സാന്നിധ്യം അനുഭവപ്പെടാറുണ്ടായിരുന്നു. ഒന്നുകിൽ ഇവർ അജ്ഞാതരായി പിന്നിൽനിൽക്കും, അല്ലെങ്കിൽ ഈ സ്ത്രീകൾ നടത്തിയ കൊടും ക്രൂരതയുടെ ഇരകളായി ചിത്രീകരിക്കപ്പെട്ട് ഒരു ജനതയുടെ മുഴുവൻ സഹതാപ വായ്പും ഏറ്റുവാങ്ങുമെന്നും ശ്രീകുമാർ മനയിൽ വെളിപ്പെടുത്തുന്നു. എത്ര കണ്ട് നിസ്സഹായരാകുന്നു അത്ര കണ്ട് ലോകത്തോട് അവർക്ക് വെറുപ്പുണ്ടാകും. അതിസമ്പന്നനായ ഭാസ്കര കാരണവർ സ്ഥിരബുദ്ധിയില്ലാത്ത മകന് വേണ്ടി കണ്ടെത്തിയതായിരുന്നു അതിബുദ്ധിമതിയും സുന്ദരിയും എന്നാൽ വളരെ പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ടവളുമായിരുന്ന ഷെറിനെ. കൊലപാതകത്തെക്കുറിച്ച് പോലീസിനോട് വിവരിച്ചപ്പോൾ ഷെറിൻ പറഞ്ഞ ഒരു വാചകമുണ്ട്, എന്റെ ജീവിതം പൊട്ടിത്തെറിച്ചു പോകുന്നത് കണ്ടു നിൽക്കുകയായിരുന്നു ഞാൻ എന്നതായിരുന്നു ആ വാചകമെന്നും ശ്രീകുമാർ മനയിൽ വെളിപ്പെടുത്തുന്നു. കൂടത്തായിലെ ജോളി എന്ന സ്ത്രീയെക്കുറിച്ച് നമ്മൾ കൂടുതലായി അറിഞ്ഞു വരുന്നതേയുള്ളൂ. അന്വേഷണത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ പലപ്പോഴും പോലീസ് പറയുന്നതിനപ്പുറം ഒന്നും ലഭിക്കില്ല. പലപ്പോഴും അന്വേഷണ സംഘം മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ കുരങ്ങു കളിപ്പിക്കുകയും ചെയ്യും. അത് അന്വേഷണത്തിന് ചിലപ്പോഴൊക്കെ അനിവാര്യമാണ് താനും. ആരെക്കുറിച്ചും ഒന്നിനെക്കുറിച്ചും മുൻവിധി ഇല്ലാതിരിക്കുക എന്നാണ് കരണീയമായ മാർഗം. ചിലപ്പോൾ അവർ കൊടും ക്രിമിനലായിരിക്കും, ചിലപ്പോൾ അവർ അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതായിരിക്കാമെന്നും ഈ മാധ്യമപ്രവർത്തകൻ പറയുന്നു. സ്ത്രീകൾ ആകാശത്തെ പകുതി താങ്ങി നിർത്തുന്നുവെന്ന് പറഞ്ഞത് മാവോ സേതുവാണ് എന്നുകൂടി ഓർമ്മിച്ചാണ് ശ്രീകുമാർ മനയിൽ എന്ന മാധ്യമപ്രവർത്തകൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.